എന്നാൽ ആ ചിന്തകളൊക്കെ നിഷ്ഫലമാക്കിക്കൊണ്ട് അതെല്ലാം നിത്യമായത് എന്ന് ഒരു രാത്രി 12:30 സമയത്ത് ഏകദേശം 800+ കമ്പ്യൂട്ടറുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കമ്പനിക്കകത്ത് ഏതോ ഒരു മനുഷ്യന്റെ ഉള്ളിൽ കമ്പ്യൂട്ടറിന്റെ ഉള്ളിലുള്ള സന്ദേശങ്ങൾ നശിപ്പിക്കണമെന്ന് ചിന്തിച്ച് അദ്ദേഹം ചിട്ടപ്പെടുത്തിയെടുത്തിയ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നശിപ്പിച്ച ഒന്നിനെ വൃത്തിയാക്കുവാൻ വേണ്ടി രാത്രി 12:30 സമയത്ത് ഞാനൊരു വലിയ കമ്പനിയുടെ ഉള്ളിൽ നിൽക്കുമ്പോൾ ഓരോ കമ്പ്യൂട്ടറുകളും വൃത്തിയാക്കി വന്നപ്പോൾ എന്റെ ഉള്ളിൽ ഒരു വലിയ ചിന്ത ഇപ്രകാരം വന്നു, നിലനിൽക്കുന്നത് എന്ത്? ഏതോ ഒരു മനുഷ്യന്റെ ഉള്ളിൽ ഒന്നിനെ നശിപ്പിക്കണമെന്ന് ചിന്തിച്ചു, താനത് ചെയ്തു. എന്നാൽ അത് വൃത്തിയാക്കുവാൻ ഞാൻ നിൽക്കുമ്പോൾ മനുഷ്യനുണ്ടാക്കി മനുഷ്യൻ നശിപ്പിച്ചു. എന്നാൽ നിലനിൽക്കുന്നത് എന്ത് എന്നൊരു ചിന്ത എന്റെ ഉള്ളിൽ ഭരിക്കുവാനിടയായി. എന്നാൽ ആ ചിന്ത എന്നെ എത്തിച്ചത് ഇപ്രകാരം ഒരു ഉത്തരത്തിലായിരുന്നു, സൃഷ്ടിച്ചവന് മാത്രമേ സൃഷ്ടിയുടെ കുറവ് തീർക്കുവാൻ കഴിയൂ, പണം കൊണ്ട് ഒന്നിന്റെയും കുറവ് തീർക്കാൻ കഴിയത്തില്ല. തുടർന്നുള്ള നിമിഷങ്ങളിൽ ഒരു ഗാനം നമുക്ക് ശ്രദ്ധിക്കാം. പാഴുമോ
പുസ്തകങ്ങൾ വാങ്ങാം. ആ പണം കൊടുത്താൽ ആത്മജ്ഞാനം ലഭിക്കുമോ? പണം കൊടുത്താൽ വൈദ്യന്മാരെ കാണാം. ആ പണം കൊടുത്താൽ നിത്യസൗഖ്യം ലഭിക്കുമോ? ആത്മജ്ഞാനം വേണമോ? നിത്യസൗഖ്യം വേണമോ? ആത്മജ്ഞാനം വേണമോ? നിത്യസൗഖ്യം വേണമോ? രക്ഷിതാവിനരികിൽ നീവാവാ, യേശുവിനരികിൽ നീവാവാ, രക്ഷിതാവിനരികിൽ നീവാവാ, യേശുവിനരികിൽ നീവാവാ. പണം കൊടുത്ത് പലതും നേടും മനുഷ്യ, ഉലകിലും വാഴുന്നു. വിഗ്രഹങ്ങൾ വാങ്ങാം. ആ പണം കൊടുത്താൽ ദൈവശക്തി ലഭിക്കുമോ? ജീവജലം വേണമോ? ദൈവശക്തി വേണമോ? ജീവജലം വേണമോ? ദൈവശക്തി വേണമോ? രക്ഷിതാവിനരികിൽ നീവാവാ, യേശുവിനരികിൽ നീവാവാ, രക്ഷിതാവിനരികിൽ നീവാവാ, യേശുവിനരികിൽ നീവാവാ. പണം കൊടുത്ത് പലതും നേടും മനുഷ്യ, നീ പണം കൊടുത്താൽ ഉലകിലെന്ന് താഴുമോ? ജീവിതമാകും പെരുവഴി, ജീവിതമാകും പെരുവഴി, പുതിയ പുലരി തേടിയോടും യാത്രക്കാര. ഓർക്കുക നീ ലോക സ്നേഹം വ്യർത്ഥമല്ലോ, മായയല്ലോ സർവം മായയല്ലോ. സുവിശേഷ സന്ദേശത്തിലേക്ക് ഞങ്ങൾ നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഏതെങ്കിലും മതത്തിന്റെയോ സഭയുടെയോ സംഘടനയുടെയോ സന്ദേശമല്ല സുവിശേഷത്തിന്റെ സന്ദേശം. മതചിന്തകൾക്ക് അതീതമായി മാനവചരിത മനസ്സിലാക്കിയിരിക്കേണ്ട അനുഗ്രഹിക്കപ്പെട്ട വീണ്ടെടുപ്പിന്റെ ദൈവസ്നേഹത്തിന്റെ യേശുക്രിസ്തു മാനവജനതയ്ക്ക് വേണ്ടി വിഭാവനം ചെയ്ത പാപമോചനത്തിന്റെ സ്വർഗീയ പ്രവേശനത്തിന്റെ സന്ദേശമായിട്ട് ഉൾക്കൊള്ളുവാൻ ഞങ്ങൾ ഒരിക്കൽ കൂടെ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തെ വിശദമായി വീക്ഷണഗതിയിൽ ചിന്തിക്കുന്ന പ്രബുദ്ധരായ മനുഷ്യർക്ക് മനസ്സിലാകുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു ആത്മീക തലമാണ്. കർത്താവായ യേശു ക്രിസ്തു തന്റെ വിശുദ്ധന്മാരെ ചേർക്കാൻ ഈ ലോകത്തിലേക്ക് വേഗം ആഗമനം ചെയ്യുന്നു. രാഷ്ട്രീയ ലക്ഷണങ്ങൾ, സാമൂഹിക ലക്ഷണങ്ങൾ, ശാസ്ത്രീയ ലക്ഷണങ്ങളൊക്കെ മനുഷ്യർക്ക് നൽകി കൊടുക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ദൈവീക ആലോചന കർത്താവായ യേശു ക്രിസ്തു തന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ വേഗത്തിൽ ഈ ഭൂമിയിലേക്ക് കടന്നു വരുവാൻ പോകുന്നു. യേശു ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് യേശുവിനെ സ്വന്തം രക്ഷിതാവും ദൈവമായും അംഗീകരിച്ച് യേശു നൽകിയ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുന്ന എല്ലാ ദൈവമക്കളും ആ നിത്യസ്വർഗരാജ്യം പോകുവാൻ കഴിയും എന്നുള്ളതാണ് സുവിശേഷത്തിന്റെ കാതലായ സന്ദേശം. ആകയാൽ ഞങ്ങൾ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇവിടെ പ്രസംഗിക്കപ്പെടുന്ന സുവിശേഷത്തിന്റെ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ആത്മീക വിടുതലിനും കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്ന അനവധി നിരവധി ലക്ഷണങ്ങൾ
കർത്താവ് ചൂണ്ടിക്കാണിച്ച് നമ്മളെ കർത്താവിലേക്ക് അടുപ്പിക്കുവാനും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കപ്പെടുവാനും യേശുവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോകാതെ ആ നിത്യരാജ്യം നിങ്ങൾ ഓരോരുത്തരും അവകാശമാക്കണം എന്നുള്ള അഗാധമായ ആഗ്രഹം മുഖാന്തരമാണ് ഞങ്ങൾ ഇവിടെ കടന്നു വന്നിരിക്കുന്നതാകിയാൽ പ്രിയമുള്ളവരെ, തുടർന്നുള്ള സമയങ്ങൾ പാസ്റ്റർ വർഗീസ് നിങ്ങളുമായി ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് സംസാരിക്കും. പ്രാർത്ഥനയോടെ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. പ്രാർത്ഥനയോടെ നിങ്ങൾക്ക് എല്ലാവർക്കും സന്ദേശം ശ്രമിക്കാവുന്നതാണ്. യേശുഭാഷയുടെ ശ്രദ്ധാപരിധിയിൽക്കുള്ളിൽ ഞങ്ങളുടെ വാക്കുകളെ അവിടങ്ങളിൽ നിന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ പ്രിയ ബഹുമാന്യ ശ്രോതാക്കളെ, ഈ വഴിയോരത്തു നിന്ന് ഞങ്ങളിങ്ങനെ പ്രസംഗിക്കുന്നത് ഇതൊരു മതപ്രസംഗമല്ല. ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് ഒരുവൻ അല്ലെ ഒരുവനെ കൊണ്ടുപോകുവാനോ അല്ല. പിന്നെ എന്താണ്, ഒരു കാലത്ത് ജീവിതത്തിൽ സമാധാനമില്ലാതെ സ്വസ്ഥതയില്ലാതെ ജീവിച്ചവരായിരുന്നു ഞങ്ങളിൽ പലരും. വ്യത്യസ്ത നിലകളിൽ അസമാധാനങ്ങൾ അനുഭവിച്ചവരാണ്. ആര് ഞങ്ങളുടെ ഹൃദയത്തിൽ ഒരു സമാധാനം നൽകിത്തരും? ഇവിടെ ചെന്നാൽ സമാധാനം പ്രാപിക്കുവാൻ കഴിയും. കഴിക്കുന്ന ആഹാരങ്ങൾക്കോ ധരിക്കുന്ന വസ്ത്രങ്ങൾക്കോ ഭവനങ്ങൾക്കോ സുഹൃത്തുക്കൾക്കോ ജീവിത സൗകര്യങ്ങൾക്കോ ജീവിതത്തിൽ കൈവരിച്ച നേട്ടങ്ങൾക്കോ ഒരു സമാധാനം നൽകി തരുവാൻ കഴിഞ്ഞില്ല. ഒരു പകലിന്റെ ഭാരം ആ രാത്രിയും ജീവിതത്തെ പിന്തുടരുന്നു. അടുത്ത പ്രഭാതം കണ്ടാലും ജീവിതത്തിന്റെ ദുഃഖങ്ങൾക്ക് മാറ്റമില്ല, വർദ്ധനവ് മാത്രമേ ഉള്ളൂ. എന്നാൽ ഇങ്ങനെയുള്ള വലിയോര പ്രസംഗങ്ങൾ ഞങ്ങളും കേട്ട കാലത്ത് ഉച്ചത്തോട് വെറുപ്പോട് ഇങ്ങനെ പ്രസംഗിക്കുന്നവരെ ഞങ്ങൾ നോക്കുമായിരുന്നു. സന്തോഷത്തിന്റെ ചിരിയല്ല, ഉച്ചത്തിന്റെ ചിരികൾ അവരെ നോക്കി ഞങ്ങൾ ചിരിക്കുമായിരുന്നു. തൊഴിലില്ലാത്തവർ, പണിയില്ലാത്തവർ എന്നൊക്കെ വിമർശിക്കുമായിരുന്നു. യാഥാർത്ഥ്യം മറ്റൊന്നാണ്. അവിടെ കേട്ടുകൊണ്ടിരുന്ന ദൈവീയ വചനങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിങ്കിൽ ആശ്വാസങ്ങൾ നൽകി തന്നിരുന്നു. പകൽ ഈ ശ്രദ്ധാപരിധികൾക്കുള്ളിൽ ആയിരിക്കുന്ന ബഹുമാന്യ ശ്രോതാവേ, ഇന്ന് പകലത് നിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. നിങ്ങളെ കുറിച്ചാണ്, നിങ്ങളുടെ കാര്യങ്ങളാണ്, നിങ്ങളുടെ ഭാവിയെ കുറിച്ചാണ്. നിങ്ങളെ സംബന്ധിച്ച് ദൈവം ഉദ്ദേശിക്കുന്ന ആ വീക്ഷണത്തെങ്കിലൊക്കെ, ദൈവം ഉദ്ദേശിക്കുന്ന ആ ലക്ഷ്യത്തെങ്കിലൊക്കെ നിങ്ങൾ വന്നിച്ചേരുക എന്നതാണ് ഈ വഴിയോരത്ത് നിന്ന് ഞങ്ങൾ സംസാരിക്കുന്നതിന്റെ പിന്നിലുള്ള സാധു നല്ല ലക്ഷ്യം. അത് നിങ്ങൾക്ക് വേണ്ടിയാകിയാൽ നിങ്ങളുടെ തിരക്കുള്ള ഈ സമയങ്ങളിൽ, നിങ്ങളുടെ ജോലികളിൽ അല്പം ശ്രദ്ധിക്കൂ. ആ കാതുകൾ ഈ ശബ്ദങ്ങൾ കേൾക്കുവാൻ, നിങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങൾ അല്പവും ശ്രദ്ധിക്കാൻ, ഈ ശബ്ദത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങൾ ക്ഷണിക്കുക. മനുഷ്യൻ തന്റെ ജീവിതത്തിന്റെ യാത്രയെങ്കിൽ നേട്ടങ്ങൾ നേടുവാനും അവ കൈവരിക്കുവാനുമുള്ള പ്രയത്നത്തിന്റെ നടുവിലാണല്ലോ ഓരോ മനുഷ്യനും. ശാസ്ത്രവും വിവര സാങ്കേതിക വിദ്യയും മനുഷ്യന്റെ വേഗതയെ അല്ലെങ്കിൽ അവന്റെ കുതിപ്പിനെ വർദ്ധിപ്പിച്ചിരിക്കുക. ശാസ്ത്രത്തിന്റെ സഹായത്താൽ നേട്ടങ്ങളിൽ നിന്ന് അവൻ മുന്നേറുകയാണ്. ഉയർച്ചകളിലേക്ക് മുന്നേറുകയാണ്. അപ്പോൾ തന്നെ ജീവിതത്തിങ്കിൽ അനേക പരാജയങ്ങൾ മനുഷ്യൻ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുക. തങ്ങളുടെ പരാജയങ്ങളിൽ നിന്ന് ഒരു മോചനമുണ്ടാകുവാൻ ഒരു നല്ലൊരു വഴി ഏതാണ് എന്ന് അവൻ ആരായുന്നുണ്ട്. പലരോടും ഉപദേശങ്ങൾ തേടാറുണ്ട്. എന്നാൽ അവൻ കേട്ടിട്ടുള്ള പല ഉപദേശങ്ങളും തന്റെ പ്രവർത്തന മേഖലയിൽ നിന്ന് അവനെ പിന്തിരിപ്പിക്കുന്ന
ആശയങ്ങളാണ് പലരും കേട്ടിട്ടുള്ളത്. പ്രായമായി, ഇനിയും ശരീരം വഴങ്ങുന്നില്ല, ബുദ്ധിയുടെ അല്ലെങ്കിൽ ചിന്തകൾക്ക് മാറ്റം വന്നിരിക്കുന്നു, ഇനി ഈ പ്രായത്തിൽ എനിക്ക് നേട്ടം നേടാൻ കഴിയുമോ എന്നോർത്ത് വ്യാകുലപ്പെടുന്ന അനേക മനുഷ്യരുമുണ്ട്. പാപത്തിന്റെ പരാജയം ജീവിതത്തിൽ മനസ്സ് അശാന്തിയിൽ മുങ്ങുമ്പോൾ, വിശ്വാസം നഷ്ടപ്പെട്ട, ഇനി ഒരു വിജയം ലഭിക്കുമോ എന്നോർത്ത്, ഒരുപക്ഷെ കുടുംബജീവിതമാകാം, തൊഴിൽ മേഖലകളിലാകാം, ജീവിതത്തിന്റെ മറ്റ് മേഖലകളിലാകാം, ലക്ഷ്യം തെറ്റിപ്പോയി എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാകുന്നുവെങ്കില്, ഇന്ന് മകൾ സംശ്രദ്ധിച്ചാട്ട, ലക്ഷ്യത്തിങ്കിലേക്ക് നിങ്ങളെ എത്തിക്കുവാൻ പ്രാപ്തനും ശക്തനുമായ ഒരുവനുണ്ട്. അവരെ കുറിച്ച് പ്രസംഗിക്കുവാനാണ് ഞങ്ങൾ ഈ വഴിയോരത്ത് നിൽക്കുന്നത്. ഒരു തുറമുഖത്ത് നിന്ന് മറ്റൊരു തുറമുഖത്തേക്ക് ഒരു കപ്പൽ യാത്ര ചെയ്യുമ്പോൾ, ആ കപ്പൽ തുറമുഖത്ത് എത്തിച്ചേരുവാൻ കടലിന്റെ ആഴികളിൽ ദിക്ക അവർക്ക് വ്യക്തമാക്കുന്ന ഒരു വടക്ക് നോക്കി യന്ത്രമുണ്ട്. അതിന്റെ സഹായത്തോടുകൂടി ഒരു തുറമുഖത്ത് നിന്ന് മറ്റൊരു തുറമുഖത്തിലേക്ക് അപ്പൽ യാത്ര ചെയ്യുന്നു. ലക്ഷ്യം വ്യക്തമായി അറിഞ്ഞുകൊണ്ടായി യാത്ര ചെയ്യുന്നു. ഒരു മരുഭൂമിയിൽ കൂടി യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാകുന്നുവെങ്കിൽ, അതിന് പരിചയമില്ലാത്ത മരുഭൂമി, പരിചയസമ്പന്നനായിരിക്കുന്ന ഒരു വഴി കാട്ടിയുണ്ട് എങ്കിൽ ആ വ്യക്തിക്ക് ലക്ഷ്യസ്ഥാനത്തിൽ എത്തിച്ചേരുവാൻ ഇടയായിത്തീരും. ഇന്ന് പകൽ എന്റെ വാക്കുകൾ കേൾക്കുന്ന ബഹുമാനിയ ശ്രോതാവേ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു, ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. ഇന്ന് കുടുംബജീവിതത്തിൽ പലപ്പോഴും ലക്ഷ്യം തെറ്റിപ്പോകുന്നു എന്നല്ലേ താങ്കൾ പറയുന്നത്? ജോലിയെ കുറിച്ച് നിങ്ങൾക്ക് സ്വപ്നമുണ്ടായിരുന്നു, കുഞ്ഞുങ്ങളെ കുറിച്ച് സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു, ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു, എന്നാ പലപ്പോഴും കുഞ്ഞുങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നില്ല. തൊഴിൽ മേഖലകളിൽ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ കഴിയുന്നില്ല. ജീവിതത്തിന്റെ പരാജയത്തിന്റെ കഥകള് ഒരുപാട് ഒരുപാട്. ഒരുപക്ഷെങ്കിൽ താങ്കൾക്ക് ഇന്ന് പകലും ആ നിൽക്കുന്ന ഇടങ്ങളിൽ നിന്നുകൊണ്ട്, ആ ഇരിക്കുന്ന ഇടങ്ങളിൽ ഇരുന്നുകൊണ്ട് ഒരുപക്ഷെ താങ്കൾക്ക് പറയുവാൻ കഴിയുമായിരിക്കും, ജീവിതത്തിന്റെ ലക്ഷ്യം പലപ്പോഴും തെറ്റിപ്പോയിരിക്കുന്നു. നിരാശപ്പെടേണ്ട ആവശ്യമില്ല, നിന്നെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുവാൻ കഴിയുള്ള ഒരു നല്ല രക്ഷകരായിരിക്കുന്നവൻ, നല്ലൊരു മാതൃകയായിരിക്കുന്ന ഒരുവനുണ്ട്, അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ഏതൊരു കാലത്തും ജീവിക്കുന്ന ഏതൊരു മനുഷ്യനും ഏതൊരു പ്രായത്തിലും യേശു ക്രിസ്തുവിനെ ജീവിതത്തിൽ മാതൃകയാക്കി തീർക്കുവാൻ കഴിയും. ഇതാ അവൻ തന്റെ പ്രഭാഷണത്തിൽ അവനൊരിക്കൽ ഇങ്ങനെയാണ് പറഞ്ഞത്, വാളെടുക്കുന്ന തന്നെ ശിക്ഷനെ നോക്കിക്കൊണ്ട് പറയുകയാണ്, വാള ഉറയിലിടുക, വാളെടുക്കുന്നവൻ വാളാൽ നശിക്കും. മതങ്ങളും രാഷ്ട്രീയക്കാരും അടികളെ ആയുധമെടുക്കുവാൻ പ്രേരിപ്പിക്കുമ്പോൾ നല്ലൊരു മാതൃകാ പുരുഷൻ പറയുന്നു, വാളെടുക്കുന്നവൻ വാളാൽ മരിക്കും, വാള ഉറയിലിടുക. പാപം ചെയ്യുന്ന ഒരു വ്യക്തിയെ നോക്കിയവൻ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, ബേലി പാപം ചെയ്യരുത് എന്നവൻ കൽപ്പിക്കുകയുണ്ടായിരുന്നു.